നമസ്കാരം. എൻ്റെ ചാനൽ കണ്ടിട്ടുള്ളവർക്ക് അറിയാം ഞാൻ ദേ അമരങ്കാവിലാണ് ഇന്നുള്ളത്. ഇന്നൊരു പ്രത്യേക ദിവസം കൂടിയാണ്, May 22, അതായത് ലോക ജൈവ വൈവിധ്യ ദിനം. നമ്മുടെ പ്രകൃതിയുടെ ജൈവ വൈവിധ്യം കാത്തു സൂക്ഷിക്കുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ദിവസമാണ് ഈ ജൈവ വൈവിധ്യ ദിനം. ജൈവ വൈവിധ്യത്തെക്കുറിച്ച് ഞാനെന്തെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിനേക്കാളും നന്നായിരിക്കും അതിന് പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ സംസാരിക്കുന്നത്. ഇന്ന് ബയോഡൈവേഴ്സിറ്റി മാനേജ്മെൻറ്റ് കമ്മിറ്റി എന്ന BMC തൊടുപുഴയിലെ ഡോക്ടർ APJ അബ്ദുൽ കലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തിയ ഒരു പരിപാടിയിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം. ആ പരിപാടിയിൽ കുറച്ച് പ്രഗത്ഭരായിട്ടുള്ള ആളുകളും പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട കൗസ്തുബ്, അവനും പ്രഗത്ഭനാണ്, അപ്പം അവനും സംസാരിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രം കാണിക്കാം. കൗസ്തുബിൻ്റെ സ്പീച്ച് മൊത്തത്തിൽ അവൻ അവൻ്റെ യൂട്യൂബ് ചാനലിൽ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇട്ട് കഴിയുമ്പോൾ ഞാൻ ലിങ്ക് താഴെയും കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ പരിപാടി ഒന്ന് ജസ്റ്റ് ഓടിച്ച് കണ്ടിട്ട് വരാം. ഞാൻ മൊത്തത്തിൽ കവർ ചെയ്യുന്നില്ല, ആ ഒരു പരിപാടിയുടെ ഒരു കംപ്ലീറ്റ് ഫുട്ടേജോ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റേഷനോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയും കുറച്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളതാണ്. ജൈവ വൈവിധ്യ സംരക്ഷണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. ഏറ്റവും കൂടുതൽ നമുക്ക് ജൈവ വൈവിധ്യം അല്ലെങ്കിൽ വ്യത്യസ്ത രീതിയിലുള്ള സസ്യങ്ങളെ കാണാൻ കഴിയുന്നത് വനത്തിലാണ്. ഇപ്പൊ നമുക്ക് അതിനുവേണ്ടി ഏതെല്ലാം രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നതിനെ കുറിച്ചൊക്കെ എനിക്ക് തോക്കാൻ വളരെ വിശദമായിട്ടുള്ള സംസാരിക്കുന്നു ഞാൻ കഴിക്കുന്നു. പക്ഷെ നമ്മള് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത് 100,000 പേരും വിദ്യാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ നാളുകളിലേക്ക് നമ്മുടെ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ അവബോധം ഉണ്ടാകേണ്ടതും കുട്ടികൾ കാണേണ്ടതും കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു സെമിനാർ ഈ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തുന്നത്. ചെടികൾ നൽകുക, സംരക്ഷിക്കുക, പരിപാലിക്കുക എന്നൊക്കെ പറയപ്പെടുന്നത് ഇപ്പൊ നമ്മള് കുട്ടികളാണെങ്കിലും അല്ല മുതിർന്നവരാണെങ്കിലും കൃഷിയിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന ഒരു തലമുറയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ജില്ലാ പഞ്ചായത്തുകൾക്കാണെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഫോക്കസ് എന്ന് പറയുന്നത് നമ്മുടെ ടൂറിസം ഹൈവേകളിലൂടെ, അതായത് പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന റോഡിന്റെ സൈഡിൽ മനോഹരമായിട്ടുള്ള പൂച്ചെടികൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ജില്ലയിലെ ടൂറിസം പ്രവർത്തനങ്ങൾ കൂടുതൽ ആകർഷണമാക്കേണ്ടതാണ്. നിങ്ങൾ പാലായും കോട്ടയത്തിൽ പോകുന്ന വഴിക്ക് ചേർപ്പുകൾ ഭാഗത്ത് റോഡിന്റെ രണ്ട് സൈഡിലും പൂച്ചെടി വെച്ചിട്ടുള്ളത് അതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ആ ഭാഗത്ത് ആരും ഒരു വേസ്റ്റും കൊണ്ടും ഇടാറില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ മനോഹരമായ രീതിയിൽ നമ്മുടെ ഭൂപ്രദേശത്തെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തി കഴിഞ്ഞാൽ അതിനോട് എല്ലാ ആളുകളും സമയം ദിനാചരണത്തോടനുബന്ധിച്ചുള്ള ഈ പ്രോഗ്രാമിന്റെ അധ്യക്ഷത അനുസരിച്ച ശ്രീ സനീഷ് ജോർജ്, ഉദ്ഘാടകൻ ശ്രീ KG ബിനു, മുഖ്യപ്രഭാഷണം നടത്തിയ ശ്രീ ഡോക്ടർ സാബു അഭിസർ, ആശംസകൾ അറിയിക്കാൻ എത്തിയിട്ടുള്ള ശ്രീ NN ജയചന്ദ്രൻ സർ, നമുക്ക് ഇന്നത്തെ വിഷയം അവതരിപ്പിക്കാനായി വന്നിട്ടുള്ള IIT തോമസ് സാറിന്റെ ശ്രീ കൗസ്തു KN, മേപ്പള്ളിപ്പെട്ട സഹപ്രവർത്തകരെ ഈ പദ്ധതിയുടെ കോർഡിനേറ്റർ അശ്വതി അശ്വതി VS പ്രിയകുട്ടികളെ, നമ്മൾ ഈ പരിസ്ഥിതി ദിനം ആചരിക്കുന്നതും അതിന്റെ പ്രവർത്തനങ്ങളുമെല്ലാം നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളത് ഈ ജൈവ വൈവിധ്യ ദിനാചരണത്തിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് നമുക്ക് അത്ര പരിചയമില്ല. ഇനി ഇത് ഇതിലേക്ക് നമ്മൾ ഓഡിറ്റോറിയം പറയുകയാണെങ്കിൽ കുട്ടികളെ നമ്മൾ വിളിക്കാം, പക്ഷെ നമ്മൾ ഒരുപാട് പേര് ഇതിലേക്ക് പങ്കെടുപ്പിക്കുന്നതിൽ വലിയ അർത്ഥമില്ല. അപ്പൊ നിങ്ങൾ വന്നിട്ടുള്ളത് NSS അതുപോലെ റേഞ്ചർ റോവർ ടീമിലുള്ള കുട്ടികളുമാണ് ഇന്നോട് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്കാണ് കൂടുതൽ ഈ കാര്യങ്ങളിൽ താല്പര്യമുള്ളതും അതിലൊക്കെ ചെയ്യാൻ കൂടുതൽ ആർജവും ഉള്ളവരും എന്ന രീതിയിലാണ് നമ്മൾ നിങ്ങളെ തന്നെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ വർഷം നിങ്ങള് നമ്മുടെ ഈ ജൈവ വൈവിധ്യ സംരക്ഷണം അല്ലെങ്കിൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ചെയ്ത ഏതെങ്കിലും പ്രോജക്ട് ഉണ്ടോ? എന്താ പ്രോജക്ട്? അല്ലെന്താ നാടമാവിന്റെ? ഓ അല്ല, ഈ നാടമാവിന്റെ ഇത് നിങ്ങൾ എവിടെ നിന്ന്?
ഉണ്ടാക്കി നോക്കും, വീടുകളിൽ നിന്നും തന്റെ ഒരു പരിപാടിയാണ്. കാരണം അന്നം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ഈ നാടൻ. എല്ലാ കാര്യത്തിൽ നിങ്ങളെ എല്ലാവരെയും അഭിനന്ദിക്കും. ഇന്നിപ്പോ നമ്മുടെ ഇവിടുത്തെ ദിനം പരിസ്ഥിതി ദിനമല്ല, നമ്മുടെ ജൈവ വൈവിധ്യ ദിനമാണ്. എന്താണ് ജൈവ വൈവിധ്യ ദിനം ആചരിക്കാനുള്ള കാരണം? ജൈവ വൈവിധ്യം നിലനിന്നെങ്കിൽ മാത്രമേ ഭൂമിയിൽ ജീവൻ നിലനിൽക്കൂ. ആ ഒരു ശാസ്ത്ര സത്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ജൈവ വൈവിധ്യ ദിനം ഈ പറയുന്ന നമ്മുടെ മെയ് മാസം 22-ാം തീയതി നമ്മൾ ആചരിക്കുകയല്ല, ആഘോഷിക്കുകയാണ്. ആചരണവും ആഘോഷവും തമ്മിൽ വ്യത്യാസം. അപ്പൊ ഒരു ചോദ്യം അവശേഷിക്കുമ്പോൾ എന്താണ് ജൈവ വൈവിധ്യം? ജൈവ വൈവിധ്യത്തിന്റെ ഒരു നിർവചനം ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാല്, ഈ ഭൂമിയിൽ അധിവസിക്കുന്ന സസ്യങ്ങൾ, ജന്തുക്കൾ, പ്രാണികൾ തുടങ്ങിയ സൂക്ഷ്മജീവികളടക്കം എല്ലാ തരത്തിലുമുള്ള ജീവജാതികളുടെയും അതിവിപുലമായ ശേഖരമാണ് ജൈവവൈവിധ്യം. ചുരുക്കി പറഞ്ഞാൽ, എളുപ്പം മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ, അമീബ മുതൽ അല്ലെങ്കിൽ അണു മുതൽ നീലത്തിമംഗലം വരെയുള്ള വിപുലമായ ജൈവ സമ്പത്ത്, അതിനകത്ത് നമ്മുടെ നദികള്, തടാകങ്ങള്, അതേപോലെ വൃക്ഷലതാദികള് എല്ലാം വരും. അങ്ങനെയുള്ള എല്ലാത്തിനെയും കൂടെ ഉള്ള ആകത്തുകയാണ് നമ്മുടെ ജീവൻ നിലനിൽക്കാൻ വേണ്ടി, ഭൂമിയിൽ ജീവൻ നിലനിൽക്കാൻ വേണ്ടിയുള്ള ഈ ആകത്തുകയെ നമ്മള് ജൈവ വൈവിധ്യം എന്ന് വിളിക്കും. ആ ജൈവ വൈവിധ്യം ഒരു തുടർച്ചയാണ്, കന്നിയാണ്. അത് ഒരു കന്നി പൊട്ടിയാൽ അതിനെ തുടർച്ചയായിട്ട് കണ്ണികൾ പൊട്ടിക്കൊണ്ടിരിക്കും. വളരെ അഭിമാന മുഹൂർത്തത്തിലാണ് നമ്മുടെ രാഷ്ട്രം നിലനിൽക്കുന്നത്. എന്താണ് നമ്മുടെ കരുവ സംരക്ഷണ പദ്ധതി വിജയിച്ചിരിക്കുന്നു, കരുവകളുടെ എണ്ണം കൂടിയിരിക്കുന്നു. വളരെ അഭിമാനകരമായ നേട്ടമാണ്. ഒരു സമയത്ത് 100-ൽ താഴേക്ക് നമ്മുടെ കരുവകളുടെ എണ്ണം പോകുകയും കരുവകൾ അന്യം നീക്കും എന്നുള്ള രീതി വരികയും ചെയ്യും. അതിൽ നിന്ന് മാറിയിട്ട് ഇന്ന് കരുവ സംരക്ഷണത്തിൽ നമ്മൾ ലോകത്തിന്റെ മുമ്പിൽ വന്നു. അപ്പൊ ഞാൻ പറഞ്ഞ വിഷയമല്ല, എന്തുകൊണ്ട് കരുവ സംരക്ഷണത്തിനെ നമ്മൾ ഒരു ഐക്കണായിട്ട്, ഒരു പ്രതീകമായിട്ട് എടുക്കുന്നു? കാരണം കരുവയുള്ള കാടാണ് ഏറ്റവും ആരോഗ്യമുള്ള കാലങ്ങൾ നമ്മൾ. അപ്പൊ ഇതുമായിട്ടുള്ള ബന്ധം എന്താണ്? ഈ ജൈവ വ്യവസ്ഥയും അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥയുമായിട്ടുള്ള ബന്ധം എന്താണ്? ഈ കരുവകളെ സാധാരണ കാണുന്നത് എവിടെയാണ്? കാട്ടില് പക്ഷെ ആ കാടുകൾക്ക് ചില പ്രത്യേകത എന്തോ ധൈര്യമായിട്ട് പറഞ്ഞു. അവിടെ ആരോഗ്യ ഇടയ്ക്ക് ഒരു വാക്ക് പറഞ്ഞു, അതിന് ഉറക്കം പറഞ്ഞാലോ പറഞ്ഞു. അതായത് ജലസമൃദ്ധി, പുൽമേടുകൾ, അങ്ങനെയുള്ള പുൽമേടെന്ന് അവിടെ ആരും പറഞ്ഞു ഇടയ്ക്ക്. അപ്പൊ അങ്ങനെയുള്ള ആവാസ വ്യവസ്ഥയിലാണ് ഈ പറയുന്ന കലവുകൾ ഉണ്ടാവുന്നത്. പക്ഷെ അതിന്റെ ഒരു കോ റിലേഷൻ എന്താന്ന് വെച്ചാൽ, പുൽമേടുകൾ ഉണ്ടെങ്കിൽ പുൽമേട് പുല്ലുകൾ മാത്രം തെന്ന് ജീവിക്കുന്ന ജീവികൾ ഉണ്ടാവും. ഇപ്പൊ വനത്തിലാണെങ്കിൽ മാന്, പ്രാവ്, അതുപോലുള്ള ജീവികൾ കാണും. അപ്പൊ ഇത് അനിയന്ത്രിതമായിട്ട് പെരുകിയാലോ? അങ്ങനെ പെരുകിക്കഴിഞ്ഞാൽ ഈ പുൽമേടുകൾ മുഴുവൻ നശിക്കും. അങ്ങനെ നശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജലസ്രോതസ്സിന്റെ മുഖ്യ പങ്കാളിത്തം വഹിക്കുന്നത് ഈ പുൽമേടുകളാണ്. ആ പുൽമേടുകളെ മുഴുവൻ നശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജലസമ്പത്ത് കുറയും, രാജ്യത്ത് ജലക്ഷാമം ഉണ്ടാവും. ജലക്ഷാമം ഉണ്ടായാൽ ഭക്ഷ്യക്ഷാമം ഉണ്ടാവും, ഭക്ഷ്യക്ഷാമം ഉണ്ടായാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാട്ടിലെ മനുഷ്യരുമാണ്. അപ്പൊ അതിൽ നിന്ന് ഇതിനെ ഒരു എക്കോളജിക്കൽ ബാലൻസ്, ഒരു ജൈവ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നത് മുഖ്യ പങ്ക് വഹിക്കുന്ന ജീവിയാണ് ഈ കരുവ. കാരണം ഈ കരുവയാണ് ഇത്തരം പുല്ലിൽ നിന്ന് ജീവിക്കുന്ന ജീവികളെ വേട്ടയാടുകയും അതിന്റെ അനിയന്ത്രിതമായിട്ടുള്ള പെരുക്കം നിയന്ത്രിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ചെയ്തില്ല എങ്കിൽ
നമുക്ക് ഈ പറഞ്ഞ എല്ലാ ഭൗഷ്യങ്ങളും ഉണ്ടാകും. അപ്പൊ ജൈവ വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം, ആവാസ വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം കൂടെ കൂടിയെങ്കിൽ മാത്രമേ ഒരു ആവാസ വ്യവസ്ഥയാകുകയുള്ളൂ. നമ്മുടെ നാട്ടിൽ വൃക്ഷങ്ങളുണ്ട്, ആ വൃക്ഷങ്ങൾ നൽകുന്ന ഒരു സേവനം, ഒരു പ്രതിവർഷം 100,000 ലിറ്റർ പ്രാണവായുവാണ് ഉത്പാദിപ്പിക്കുന്നത്. ഓക്സിജൻ തണ്ണീർത്തടത്തിന് 2019 കണക്കനുസരിച്ച് 12,000 ഹെക്ടർ ഇതിൽ നിന്ന് 50,000 ടൺ പച്ചക്കറിയാണ് നമ്മൾ പ്രതിവർഷം ഉത്പാദിപ്പിക്കുന്നത്. തണ്ണീർത്തടത്ത് 12,000 ഹെക്ടർ തണ്ണീർത്തടത്തിൽ നിന്ന്. അപ്പൊ ഈ തണ്ണീർത്തടങ്ങൾ നിലനിന്നില്ലെങ്കിൽ നമ്മുടെ ഭക്ഷണമില്ല, ഔഷധമില്ല, അതേപോലെയുള്ള നമ്മുടെ നിത്യജീവിതത്തിന്റെ നിരവധിയായ വസ്തുക്കൾ നമുക്ക് നഷ്ടപ്പെടുന്നു. നല്ലൊരു പച്ചക്കറി പോലും നമുക്ക് കറി വെച്ച് കഴിക്കാൻ മേലാത്ത സ്ഥിതിയിലേക്ക് എത്തി. ഞാൻ ചോദിച്ചിട്ട് സൂചിപ്പിച്ചത് ഈ നമ്മുടെ ജൈവ വൈവിധ്യത്തിന്റെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ, നമ്മുടെ മാത്രമല്ല പ്രകൃതിയുടെ സകല ജീവിത ജീവജാലങ്ങളുടെയും സംരക്ഷണത്തിന്റെ പ്രവർത്തനമാണ്. മലയാളികളായ നമ്മൾ ഭാഗ്യവാന്മാരാണ്. ലോകത്തുള്ള 8 ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകൾ, അതിവിശിഷ്ടമായ ജൈവ സമ്പത്തുള്ള 8 ഹോട്ട്സ്പോട്ടുകൾ, അതിൽ ഒന്ന് നമ്മുടെ പശ്ചിമഘട്ടമാണ്. അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് നമുക്ക് ഉത്തരവാദിത്വം ഉണ്ട് കാത്തുരക്ഷിക്കുക എന്നുള്ളത്. ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുത്താതിരിക്കുക, അധിനിവേശ സസ്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, അതിലെ വിദ്യാർത്ഥികളായ ചെറുപ്പക്കാരായ കുട്ടികൾക്ക് വലിയ പങ്കുണ്ട്. ഇപ്പൊ മനോഹരമായ ഒരു പുഷ്പം നമ്മൾ കണ്ടു, ആ പുഷ്പത്തിന്റെ ഒരു രീതി നമ്മൾ പഠിക്കണം. അത് അധിനിവേശ സസ്യമാണോ? അങ്ങനെ അധിനിവേശ സസ്യമാണ് എങ്കിൽ അത് നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. എത്ര മനോഹരമാവട്ടെ, അധിനിവേശ സസ്യങ്ങൾ ഉപയോഗിക്കേണ്ട ഫലമാണ് ഇനി വന്യജീവി അക്രമങ്ങളുടെ ഒരു കാരണം. കാരണം നല്ല പുൽമേടുകൾ വേണ്ടി നമ്മള് യുഗാദിസ് തോട്ടങ്ങൾ ഉണ്ടാക്കി, ആ യുഗാദി തോട്ടങ്ങളിൽ ഭക്ഷണമില്ലാതെ വന്നാണ് ഇന്ന് വന്യമൃഗങ്ങൾ വന്നതെന്ന് ഓർത്തേക്കാണ്. അതൊരു വേറെ വിശാലമായ സബ്ജക്റ്റായതിലേക്ക് ഇറങ്ങിക്കരുതുമില്ല. പക്ഷെ അധിനിവേശ സസ്യങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, അതേപോലെ മലിനീകരണം, കാലാവസ്ഥാ വ്യതിയാനം, ഇതൊക്കെ ആവാസ വ്യവസ്ഥയുടെ ശോഷണത്തിന് കാരണങ്ങളാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങള് ഉണ്ടാവുന്ന രീതിക്കുള്ള പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഒരു പ്രതിജ്ഞയായിട്ട് മാത്രം നമ്മുടെ ഇപ്രാവശ്യത്തെ നമ്മുടെ ഈ പറയുന്ന നമ്മുടെ ജൈവ വൈവിധ്യ ദിനം നമ്മൾ ആചരിക്കുമ്പോൾ, ജൈവ വൈവിധ്യ ദിനം ആചരിക്കുമ്പോൾ ഇത്തോടത്തെ നമ്മുടെ മുദ്രാവാക്യമുണ്ട് ഉടമ്പടികളിൽ നിന്നും പ്രവർത്തിയിലേക്ക്. ഉടമ്പടികളിൽ നിന്ന് പ്രവർത്തിയിലേക്ക് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു എംബളം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ലൈഫ്, LIFE ലൈഫ്. അതിന്റെ പൂർണ്ണ രൂപം എന്താ? ലൈഫ് സ്റ്റൈൽ ഫോർ എൻവയറൺമെന്റ്, പരിസ്ഥിതിക്ക് വേണ്ടിയിട്ടുള്ള ജീവിത ശൈലി. അപ്പൊ എവിടുന്ന തുടങ്ങട്ടെ? എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും സ്വയം തുടങ്ങണം, നമ്മൾ തന്നെ തുടങ്ങണം. നമ്മുടെ ജീവിത ശൈലി പരിസ്ഥിതിക്കിടങ്ങുന്നതായിട്ട് മാറ്റിക്കൊണ്ട് ലൈഫ് സ്റ്റൈൽ ഫോർ എൻവയറൺമെന്റ് എന്ന് ഇത്തോടത്തെ G20 ഉച്ചകോടിയിൽ ഭാരതം മുന്നോട്ട് വെച്ച ആ മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെ പരിസ്ഥിതിക്ക് അനുയോജ്യമായ ഒരു ജീവിതം പടുത്തുയർത്താൻ നമുക്ക് കഴിയട്ടെ. അതിന് നിങ്ങളും ഞാനും കൂട്ടായിട്ട് പ്രവർത്തിക്കാമെന്നുള്ള പ്രതിജ്ഞയോടുകൂടി എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. അപ്പൊ എന്താണ് നിങ്ങളുടെ മനസ്സിലെ പക്ഷികളെന്ന് പറയുന്നുള്ളത് പറയാം? പക്ഷികളെ ജീവിക്കുക, വേറെ ഓക്കെ. അപ്പൊ കുറച്ച് ഉത്തരങ്ങളൊക്കെ വന്നിട്ടുണ്ട്, പക്ഷികളെ ജീവിക്കുന്നതാണ് പക്ഷികളില്. അതുപോലെ തന്നെ അതിന്റെ പെക്യൂലിയാരിറ്റീസ് ഒക്കെ നോക്കുക, അതൊക്കെ ശരിയാണ്. അപ്പം ഞാൻ എങ്ങനെ ഒരു പക്ഷി ജീവിതം എങ്ങനെ ഡിഫൈൻ, ഞാൻ സ്വന്തമായിട്ട് എന്റെ വേർഡ്സ് ഡിഫൈൻ ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ പക്ഷികളെ ഇഷ്ടമുള്ള ആൾക്കാര് അതിനെ കാണാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പം പക്ഷികളുടെ കൗതുകമുള്ള എല്ലാവരും പക്ഷേ പക്ഷി ജീവിക്കാറല്ല. കാരണം അവര് ചിലപ്പോ അതിനെ കാണുക, അതിന്റെ രൂപത്തിലുള്ള ഭംഗി ഒക്കെ മാത്രമായിരിക്കും ശ്രദ്ധിക്കുക. പക്ഷെ പക്ഷി ജീവിച്ചാൽ കൗതുകള് അവര് ആ കാണുന്ന പക്ഷികൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിയാൻ ശ്രമിക്കും. ആ കണ്ടിട്ടുള്ള പക്ഷികളെ
നിരീക്ഷണങ്ങൾ ഡോക്യുമെന്റ് ചെയ്യും. എങ്ങനെയെങ്കിലും ചിലപ്പോൾ ബുക്കുകളിൽ രേഖപ്പെടുത്തും, ചിലപ്പം അതിന് റിസർച്ച് പേപ്പറുകളൊക്കെ ആയിട്ട് പബ്ലിഷ് ചെയ്യും, അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും അത് രേഖപ്പെടുത്തും. അങ്ങനെ പക്ഷികളെ ഇഷ്ടമുള്ള ആ കാണുന്ന പക്ഷികളെ തിരിച്ചറിഞ്ഞ് അതിന്റെ ഐഡിയ ഒക്കെ കണ്ടുപിടിച്ച് അതിനെ ഡോക്യുമെന്റ് ചെയ്യുന്ന ആൾക്കാരാണ് പക്ഷി നിരീക്ഷകർ. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ആക്റ്റീവായിട്ട് പക്ഷി നിരീക്ഷണം നടക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. പക്ഷേ ഇപ്പം കേരളത്തിൽ ഭയങ്കര പോപ്പുലർ ആണെങ്കിൽ പോലും നമ്മുടെ ഇടുക്കി ജില്ലയിലും പൊതുവെ തൊടുപുഴയിലൊക്കെ പക്ഷി നിരീക്ഷകർ വളരെ കുറവാണ്, വളരെ കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നിങ്ങളെപ്പോലെയുള്ള വിദ്യാർത്ഥികളെ ഇങ്ങനത്തെ ഹോബീസ് ഒക്കെ വളർത്തിക്കൊണ്ട് ആ ഗ്യാപ് ഫില്ല് ചെയ്ത് കൂടുതൽ പക്ഷി നിരീക്ഷകരൊക്കെ നമ്മുടെ തൊഴിലിൽ നിന്നുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. നമ്മൾ പക്ഷി നിരീക്ഷണം തുടങ്ങുകയാണെങ്കിൽ തന്നെ നമുക്കിത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് കാണാത്ത പക്ഷികളെ തേടി ഇങ്ങനെ നടക്കാൻ ഇഷ്ടം പോലെ അവസരങ്ങളുണ്ട് കേരളത്തില്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ ഒരു പ്രത്യേകത എന്താണ്, നമ്മുടെ കേരളത്തിലെ ഭൂപ്രകൃതിയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ് നിങ്ങൾ തോന്നാനുള്ള ഒരു ഒരു ഫീച്ചർ? കേരളത്തിലെ പച്ചപ്പ്. പിന്നെ ഈ പച്ചപ്പ് എന്തുകൊണ്ടാണ് ഇവിടെ പച്ചപ്പുള്ളത്? പശ്ചിമഘട്ടം. അപ്പം ലോകത്തിലെ തന്നെ ഏറ്റവും ഒരു വലിയൊരു ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട് ആണ് പശ്ചിമഘട്ടം. ഇവിടെ വളരെ വൈവിധ്യങ്ങളായിട്ടുള്ള പക്ഷികള്, മൃഗങ്ങള്, സസ്യങ്ങള് ഒക്കെയുണ്ട്. അതുപോലെ തന്നെ ഈ പശ്ചിമഘട്ടത്തിൽ മാത്രമായിട്ടുള്ള കുറച്ച് പക്ഷികൾ ഇവിടെയുണ്ട്. ഈ എന്തുകൊണ്ട് നിങ്ങൾക്ക് ആ പ്രകൃതി യാത്ര നടത്താനും കാടുകളിലൊക്കെ പോകാനൊക്കെ താല്പര്യമുള്ളവരുണ്ടോ? ഉണ്ടല്ലേ. അപ്പൊ അങ്ങനെ എവിടെയെങ്കിലൊക്കെ പോയിട്ടുണ്ടോ നിങ്ങൾ? ഏതെങ്കിലും കാടുകളിലോ സഫാരിയോ അതിലുണ്ടായിരിക്കും? ഇല്ല. അപ്പൊ അങ്ങനെയുണ്ടെങ്കിൽ അങ്ങനത്തെ ഒത്തിരി യാത്രകൾ നടത്താനും കാട്ടിലൊക്കെ പോയി താമസിക്കാനും ഒക്കെ ഉള്ള വലിയൊരു അവസരമാണ് ഈ പക്ഷി നിരീക്ഷണം തന്നെ. അപ്പം എനിക്കിതുപോലെ കോളേജിലൊക്കെ പഠിക്കുന്ന അല്ലെങ്കിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന ഭയങ്കര ആഗ്രഹമായിരുന്നു കാടുകളിൽ പോകണം, മൃഗങ്ങളെ കാണണം, അല്ലെ അവിടെ നിന്ന് താമസിക്കാൻ പറ്റുവാണെങ്കിൽ അതിനുള്ള അവസരങ്ങളൊക്കെ. അപ്പൊ അങ്ങനെ അവസരങ്ങളൊന്നും എനിക്ക് കിട്ടിയില്ല. അതിനുശേഷമാണ് ഞാൻ ഈ പക്ഷി നിരീക്ഷണം തുടങ്ങിയത്. ഇപ്പൊ കുറച്ച് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കേരളത്തിലുള്ള ഇഷ്ടംപോലെ വനങ്ങളുണ്ടല്ലോ, ഇവിടെ എല്ലാം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വർഷാവർഷം സർവേകളാണ്. അപ്പൊ അത് തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ആവശ്യമാണ് അവിടെ ഒരു അവിടുത്തെ ഏതൊക്കെ ഇനം പക്ഷികളുണ്ട് അല്ലെങ്കിൽ ഏതൊക്കെ മൃഗങ്ങളുണ്ടെന്ന് കണക്കെടുക്കാൻ എന്നുള്ളത്. അപ്പൊ ഈ കണക്കെടുക്കാൻ വേണ്ടിയിട്ട് ആരെ ഏൽപ്പിക്കും? കുറെ വോളണ്ടിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ ഏൽപ്പിക്കും. ഇപ്പൊ നിങ്ങളിപ്പോ NSS വോളണ്ടിയേഴ്സ് പോലെ ഏതെങ്കിലും പക്ഷി നിരീക്ഷണ സംഘടന ഏൽപ്പിച്ചാൽ നിങ്ങൾ അതിന്റെ വോളണ്ടിയേഴ്സ് ആണെങ്കിൽ നിങ്ങളെ സർവേയിൽ പങ്കെടുക്കാൻ വേണ്ടി ക്ഷണിക്കും. ചിലപ്പോൾ രണ്ടും മൂന്നു ദിവസത്തെ പരിപാടി കഴിക്കും. അപ്പൊ നമുക്കതിന് വേറെ ചെലവൊന്നും വരുന്നില്ല. നമ്മളവിടെ ചെല്ലുന്നു, ഫോറസ്റ്റിന്റെ വണ്ടിയിൽ കയറി പോകുന്നു, നമ്മുടെ താമസം, ഭക്ഷണം ഒക്കെ തരുന്നു. നമ്മളെ കാടും കാണുന്ന പറഞ്ഞാൽ നമ്മൾ ടൂറിസ്റ്റ് ആയിട്ട് ഇരുന്ന പോലെയല്ല, ശരിക്കുമുള്ള അതിന്റെ ഉൾക്കാട്ടിലേക്ക് പോയി ഈ പ്രകൃതിയെ ആസ്വദിക്കാനും പക്ഷിയെ നിരീക്ഷിക്കാനും വളരെ ശാന്തമായിട്ട് എല്ലാം ചെയ്യാനുള്ള അവസരമാണ് അതിലൂടെ കിട്ടുന്നത്. അപ്പൊ ഞാൻ ഈ ആ അങ്ങനത്തെ അവസരങ്ങൾ ഉപയോഗിച്ച് ഞാനിപ്പോ ഒത്തിരി വനങ്ങളിൽ, കേരളത്തിലെ വനങ്ങളില് ഇപ്പൊ പെരിയാർ ടൈഗർ റിസർവും അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും പോകാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ അതിനൊന്നും ചെലവും വന്നിട്ടില്ല. ചെലവിനേക്കാളും കൂടുതൽ ഇങ്ങനത്തെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കാണ് അവരുടെ ഉള്ളിൽ പോയി ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ അങ്ങനെ ഒരു പക്ഷി നിരീക്ഷകൻ ആകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും, നമുക്ക് പക്ഷികളെ കണ്ടെത്താനും അതിനെ തിരിച്ചറിയാനും പറ്റണം അല്ലേ. ഇപ്പൊ നിങ്ങൾ സാധാരണയായിട്ട് കണ്ടിട്ടുള്ള പക്ഷികൾ ഏതൊക്കെയാണ്? കാക്ക. കാക്ക തന്നെ എത്ര തരം ഉണ്ട് കേരളത്തില്? കാവലി കാക്ക അല്ലെങ്കിൽ നമ്മൾ സാധാരണ കാണുന്ന കാക്കയുണ്ട്, ബലിക്കാക്കയുണ്ട്, രണ്ട് തരം കാക്കകളുണ്ട്. ഇനി തത്ത എത്ര തരം കണ്ടിട്ടുണ്ട്? ശരിക്കും കേരളത്തിൽ നാല് തരം തത്തകളുണ്ട്. ഇത് നമ്മുടെ പക്ഷി നിരീക്ഷകർ തന്നെ 2015 മുതൽ 20 അഞ്ചു കൊല്ലം കൊണ്ട് കുറെ നിരീക്ഷണങ്ങൾ നടത്തിയതിന്റെ ഒരു പഠന റിപ്പോർട്ടാണ്. അതിനകത്ത് കുറെ പക്ഷികളുടെ വിവരങ്ങളൊക്കെ ഉണ്ട്. രണ്ടു പേർക്കും പോലും ഭക്ഷ്യനിരീക്ഷണവുമായിട്ട് കുറെ കാര്യങ്ങൾ നമ്മുടെ പങ്കുവെക്കുകയുണ്ടായി. ഞാൻ വളരെ താല്പര്യത്തോടെ കേൾക്കുകയായിരുന്നു. അതോടെ കുറെ ചിന്തകൾ എന്റെ മനസ്സിലും വന്നു. കാരണം എന്റെ 19 വർഷത്തോളം കേരളത്തിലെ പശ്ചിമഘട്ട മലനിരകളിലെ വിവിധ വനമേഖലകളുടെ കാട്ടിലൂടെ നടന്ന് ജോലിയെടുത്ത ഒരു ഫോറസ്റ്റ് ഓഫീസറാണ് ഞാൻ. തുടർന്ന് കഴിഞ്ഞ 15 വർഷമായിട്ട് സ്കൂൾ കോളേജ് കുട്ടികളെ കൊണ്ട് കാട്ടിക്കടന്ന് പോകുന്ന
ആ ഒരു ക്യാമ്പുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളും ഉണ്ട്. എന്തായാലും കേട്ടതിന്റെ വെളിച്ചത്തിലെ എന്റെ ഈ സന്ദേശത്തിന്റെ അവസാനം കാറ്റിൽ വെച്ചുണ്ടായ കുട്ടികളിൽ പോയിട്ടുണ്ടായ ഒരു സംഭവം ഞാൻ നിങ്ങൾ പങ്കുവയ്ക്കുന്നതാണ്, ഒരു ചെറിയ നിമിഷത്തിന്റെ. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ജൈവവൈവിധ്യ സംരക്ഷണം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇതായിരിക്കും എന്റെ ഇന്നത്തെ ഈ പ്രഭാഷണത്തിലെ മുഖ്യയാണ്. കുടുംബങ്ങളിൽ നിന്ന് പ്രവർത്തനത്തിലേക്ക് ജൈവവൈവിധ്യം പുനഃസ്ഥാപിക്കുക, അതാണ് ഇന്നത്തെ ഈ അന്താരാഷ്ട്ര ജൈവവൈവിധ്യ ദിനത്തിന്റെ ഒരു മെസ്സേജ്. എനിക്കിവിടെ തന്നിരിക്കുന്നത് ജൈവവൈവിധ്യ സംരക്ഷണം പുതുതലമുറയിലൂടെ എന്നുള്ളതാണ്. പുതുതലമുറ ആരാണ്? പുതുതലമുറ നിങ്ങളാണ്. പ്രായം ആൾക്കാരിൽ ജൈവവൈവിധ്യ സംരക്ഷിക്കാൻ എത്ര കാലമൊന്നും കണ്ടു. പുതുതലമുറ നിങ്ങളുടേതാണ്. എന്താണ് ഇങ്ങനെ ഈ കാലഘട്ടത്തിൽ ജൈവവൈവിധ്യ സംരക്ഷണത്തിന് ഇത്ര പ്രാധാന്യം ലോകരാജ്യങ്ങളെല്ലാം കൊടുക്കുന്നത്? ഇത് അന്താരാഷ്ട്ര തലത്തിൽ ഇങ്ങനെ വലിയ പ്രാധാന്യം കേട്ടിരിക്കുന്നു. 2018 പ്രളയത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ലോകത്ത് ചർച്ച ചെയ്യപ്പെടുന്നത് ജൈവവൈവിധ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. നമുക്കിടെ 2002 പ്രളയം ഉണ്ടായി, 19 ഉണ്ടായി, അങ്ങനെ ഇങ്ങനെ ലോകമൊട്ടുക്കും, അതായത് ലോകത്ത് ഒരിക്കലും ഒരിടത്തും സംഭവിച്ചിട്ടില്ലാത്ത രീതിയിൽ ഇപ്പം US ആണെങ്കിൽ തന്നെ കാനഡയിലൊക്കെ തീവ്രത ഉണ്ടാകുന്നു, 40-50 degrees വരെ ചൂട് വർദ്ധിക്കുന്നു, ഗ്രീസിൽ അതുപോലെ തന്നെ പ്രളയം, അങ്ങനെ ലോകമൊട്ടുക്കും. അങ്ങനെ ലോകമൊട്ടുക്കും സംഭവിക്കുന്നതിന്റെ കൂടെ തന്നെ ജൈവവൈവിധ്യത്തിന്റെ സമ്പന്നമായ നമ്മുടെ ഈ നാടിനെയും ഇത് വല്ലാതെ ബാധിച്ചിരിക്കുന്നു. ലോകത്ത് തന്നെ നമ്മുടെ ഈ കേരളം പോലെ ഇത്രയേറെ ജൈവവൈവിധ്യ പ്രാധാന്യമായ ഏതാണ്ട് 35 സ്ഥലങ്ങളേ ഉള്ളൂ. അതിൽ തന്നെ ബയോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ മുമ്പ് അദ്ദേഹം പറഞ്ഞതുപോലെ ആകെയുള്ള 8 സ്ഥലങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ കൊച്ചു കേരളം എന്ന് പറയുന്നത്. അപ്പൊ ഇനി വരുന്ന തലമുറയിലുള്ള നിങ്ങള് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി അതിനനുസൃതമായ രീതിയിലുള്ള കർമ്മ പദ്ധതികളുമായി മുമ്പോട്ട് പോയില്ല എങ്കിൽ സാഹചര്യം വളരെ മോശമാണ്. നിമിഷ നിലപാട് മണിയിൽ നിന്ന് വരികയാണ്, നിന്റെ പ്രളയം വരികയാണ്, വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മുടെ ഇവിടുത്തെ നാരായണപുഴ വെള്ളത്തിലാകുന്നു, അവിടെ എല്ലാ ഉരുൾപൊട്ടലും ഉണ്ടാകുന്നു. അപ്പൊ ഇത് തിരിച്ചറിഞ്ഞ് ഇതിനോട് അനുഭവപ്പെട്ട് നമ്മൾ പോകേണ്ടതായിട്ടുണ്ട്. തന്നെ വന്ന ഈ ഒരു മെസ്സേജ് ശ്രദ്ധിക്കുന്ന കുട്ടികൾ ഇത് പലരോട് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ശാസ്ത്രജ്ഞന്മാർ 200-300 രാജ്യങ്ങളിലെ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഇപ്പോഴത്തെ രീതിയിൽ മലിനീകരണമായിട്ടുള്ള മനുഷ്യൻ മുമ്പോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത 100 വർഷം കൊണ്ട് 7 degrees ചൂട് വർദ്ധിക്കുന്നതാണ്. 7 degrees. അപ്പൊ 7 പോയിട്ട് അതിന് 15-3.5 degrees വർദ്ധിച്ചു തരികയല്ലേ 50 വർഷം കൊണ്ട്. അപ്പൊ 15-3, 15.5 degrees 17 degrees ചൂട് വന്നു കഴിഞ്ഞാൽ മനുഷ്യൻ ജീവനാണ് ഒന്നും അവശേഷിക്കില്ല. ആ ഒരു അവസ്ഥയിലേക്ക് നിൽക്കുന്നു നമ്മളിപ്പോൾ. പക്ഷെ അവസാനം അവരുടെ വാക്ക് പറഞ്ഞിട്ടുണ്ട് ഈ സന്ദേശത്തില്, നമ്മൾ ഇതിനെതിരെ അറിഞ്ഞ് ബോധവാന്മാരായി പ്രവർത്തിക്കാൻ വൈകിപ്പോയി, പക്ഷെ ഏറെ വൈകിപ്പോയിട്ടില്ല. നമ്മൾ വൈകിപ്പോയി, പക്ഷെ ഏറെ വൈകിപ്പോയിട്ടില്ല. നമുക്ക് ഇനിയും പ്രതീക്ഷയുണ്ട്. അപ്പൊ തിരിച്ചറിഞ്ഞ് നമ്മുടെ കർമ്മ പദ്ധതികൾ നടപ്പാക്കേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് ആ കർമ്മ പദ്ധതികൾ? ഇത് പരിസ്ഥിതി സംരക്ഷണത്തിലൂടെ പക്ഷെ ആരോഗ്യമൊക്കെ ഇരുന്ന കാര്യങ്ങൾ നമ്മളും അറിയുന്ന കാര്യങ്ങളൊക്കെ നല്ലൊരു കാഴ്ചപ്പാട്. പക്ഷെ അങ്ങനെയല്ല, ഇനി വരുന്ന തലമുറയിൽ ശരിക്ക് ഉൾക്കൊള്ളുകയും അതിനനുസൃതമായ കർമ്മ പദ്ധതികൾ നമ്മൾ ആവിഷ്കരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ഈ പ്രശ്നത്തെ ഗൗരവമായിട്ട് എടുക്കുകയും നമ്മുടെ കാലത്തെ മണ്ണ് ഒഴുകിപ്പോയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? നാളെ എന്തെങ്കിലും പ്രളയം അപ്പോൾ തന്നെ 2015 പ്രളയം നമ്മൾ ഉറക്കുന്നില്ലേ? കാല ഉറക്കേണ്ട ഉറപ്പിന്റെ ബോട്ട ഉറക്കൊണ്ടിരുന്നത്. അപ്പൊ നാളെ എന്ത് വരും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധാപൂർവ്വം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരളവ് അതിനെ പരിഹരിക്കാൻ പറ്റും. അതായത് ജൈവവൈവിധ്യം എന്ന് പറയുന്നത് നമ്മൾ ഒരു മരത്തിൽ വെച്ച് തീരുന്ന ജൈവവൈവിധ്യ സംരക്ഷണം വരാണെങ്കിൽ ഇതിന് പറ്റില്ല, അത് പോരാ നമുക്ക്. ജൈവവൈവിധ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ ചുറ്റുവട്ടത്തിൽ, നമ്മുടെ വീടിന്റെ ചുറ്റുവട്ടമുണ്ടല്ലോ, നമ്മുടെ വീടിന്റെ ചുറ്റുവട്ടത്തിൽ ഒരു മരത്തിൽ വെക്കുന്ന നല്ല സംഭവം. ജൈവവൈവിധ്യം എന്ന് പറഞ്ഞാൽ നമുക്കിത് മുമ്പുള്ള ക്ലാസ്സിൽ പറഞ്ഞാലേ ജൈവവൈവിധ്യം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. വളരെ ലളിതമായി പറഞ്ഞാൽ ഉമ്മയിൽ കാണപ്പെടുന്ന സൂക്ഷ്മജീവികളെ, സസ്യങ്ങൾ, മനുഷ്യൻ ഉൾപ്പെടെയുള്ള ജന്തുജാലങ്ങൾ, ഇവയെല്ലാം നിലനിർത്തുന്ന ആവാസ വ്യവസ്ഥകളും ചേർന്ന ജീവന്റെ വൈവിധ്യമാണ് ജൈവവൈവിധ്യം. ഇതിന് 3 സ്ഥലങ്ങളുണ്ട്. 1, ജീവജാതി വൈവിധ്യം. 2, ജനിതക വൈവിധ്യം. 3 എന്ന് പറഞ്ഞ ആവാസ വ്യവസ്ഥ വൈവിധ്യം. അങ്ങനെ 3 തലങ്ങളിലാണ് ഈ നമ്മുടെ ഈ ജൈവവൈവിധ്യത്തെ നമ്മൾ കാണേണ്ടത്. എന്തിനാണ് ഈ ജൈവവൈവിധ്യം സംരക്ഷിക്കുന്നത്? 5-6 കാര്യങ്ങൾ കടപ്പിടിക്കും. 1, ഈ ജൈവവൈവിധ്യ സംരക്ഷണം എന്ന് പറയുന്നത് കാലാവസ്ഥാ സമ്പൂലനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സങ്കുലമായ ഒരു കാലാവസ്ഥ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ജീവിക്കാൻ കഴിയും. എത്രമാത്രം പണം ഉണ്ടോ എ സി ഉണ്ടോ എല്ലാ ജീവിത സൗകര്യങ്ങളും നമ്മൾ ഇണക്കി വെച്ചാലും സങ്കുലമായ ഒരു കാലാവസ്ഥയിൽ നമ്മുടെ ജീവിതമുണ്ട്. അതുപോലെ തന്നെ അടുത്ത കാര്യം പ്രാണവായുവിന്റെ ശുദ്ധീകരണത്തിന്, പ്രാണവായുവിന്റെ ശുദ്ധീകരണത്തിന് ന്യൂഡൽഹിയിൽ ശ്വാസത്തിൽ ആൾക്കാർ മരുന്നുകൊണ്ടൊക്കെ ശരിക്കും ഓക്സിജൻ ഉണ്ടാകുന്ന കാര്യം അദ്ദേഹം പറയുകയുണ്ടായിരുന്നു. നമ്മുടെ എറണാകുളം നഗരത്തില് ശ്വാസം പറയുന്ന എത്രയോ ഓടിക്കിടക്കിയ കുട്ടികളും ഗർഭിണികളും എല്ലാം ശ്വാസകോശ രോഗികളായിരുന്നു നമ്മുടെ ഈ കൊച്ചു നമ്മുടെ ഈ ഇവിടെ തന്നെ. അതുകൊണ്ട് നമ്മുടെ വായുവിന്റെ ശുദ്ധീകരണത്തിൽ നമ്മുടെ വീടും ചുറ്റും ഒരു പച്ചപ്പിന്റെ ഒരു ജൈവ പേര് പോലെ നമ്മുടെ വീടും ചുറ്റും നല്ല പച്ചപ്പെട്ടാകുന്ന ഒരു സാഹചര്യം കൊച്ചു കൊച്ചു സസ്യങ്ങള് അതിനനുയോജ്യമായിട്ട് സസ്യങ്ങളുടെ പേരൊക്കെ പറയാൻ പറയാം. നട്ട് വളർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ജീവജാതികൾക്ക് ചിത്രകലകൾക്ക് തേൻകുരുവികൾക്ക് അതുപോലെ തന്നെ നമ്മുടെ വീടിന് പച്ചപ്പ് നിലനിർത്താൻ കുളിർമ നൽകാൻ അതിലെല്ലാം നമുക്ക് പ്രയോജനപ്പെടും. അപ്പൊ നമ്മൾ ആദ്യം കാലാവസ്ഥ പറഞ്ഞു, രണ്ടാമത് വായുവിന്റെ കാര്യം പറഞ്ഞു, മൂന്നാമത് ജലസ്രോതസ്സുകളുടെ സംരക്ഷണത്തിന് ഈ ജൈവവൈവിനെ നമ്മൾ സംരക്ഷിക്കാൻ പറ്റും. വെള്ളമില്ലാതെ ജീവിക്കാൻ പറ്റുമോ? അടുത്തത് നമ്മുടെ സുസ്ഥിരമായ പ്രകൃതിയുടെ ഒരു നിലനിൽപ്പിന്, സുസ്ഥിരമായിട്ട് പ്രകൃതി നിലനിന്ന് മുമ്പോട്ട് പോകുന്നതിന് ഏറ്റവും കൂടുതൽ ജൈവവൈവിധ്യമുള്ള കാടുകളിലാണ് നമ്മുടെ വനങ്ങളെ സംരക്ഷിച്ച് വന്യജീവികളെ കൊണ്ട് പോകും. ഇപ്പൊ തന്നെ ഈ ചൂട് കൂടിയിട്ട് ജന്തുക്കൾ പുറത്തിറങ്ങി തുടങ്ങിയിരിക്കുന്നു. തീറ്റയില്ലാത്തത് മാത്രമല്ല പ്രശ്നം, ഈ അമിതമായിട്ടുണ്ടാകുന്ന ഭൂമിയുടെ ചൂട് വർദ്ധിച്ചോടെ അമിതമായിട്ടുള്ള ചൂട് അതിന്റെ ജീവനെ വല്ലാതെ ബാധിച്ചിരിക്കുന്നു. ഭക്ഷണമില്ലാത്തതും വെള്ളമില്ലാത്ത ഒരു കൃഷിയുണ്ട്. അതോടൊപ്പം തന്നെ ഈ കാലാവസ്ഥയിൽ നേരിടുന്ന മാറ്റങ്ങളും വളരെ മാറ്റം വന്നിട്ടുണ്ട് ജീവികൾ പുറത്തേക്ക് ഇറങ്ങുന്നതിന്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇങ്ങനെ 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 കുറേ കാര്യങ്ങള് നമ്മളെ അഞ്ചനം ബാധിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എനിക്ക് എന്തൊക്കെ ചെയ്യും, നിങ്ങളുടെ പ്രായത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ആദ്യം നമുക്ക് മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിലേക്ക് തന്നെ പോകണം. നമുക്കൊരു തീരുമാനം എടുക്കാം, ഒന്നും വലിച്ചെടുക്കരുത്. നമ്മൾ സാധാരണ എല്ലാ വലിച്ചെടുക്കുന്ന പരിപാടിയല്ലേ, അത് എന്നേക്കുമായി നിർത്തുക. ജീവിതത്തില് നമ്മൾ ഈ സാധനങ്ങൾ ഇങ്ങനെ വലിച്ച് പുറത്തേക്കത്. ഇപ്പൊ മിഠായി ഒന്നും ഇരിക്കുക, ഞാൻ എനിക്ക് മൂന്നാമത് ക്ലാസ് എടുത്ത് മടങ്ങി പോയിപ്പോ ഒരു ബസ്സിന് പോയുക, ഒരു സായിപ്പുണ്ട് നമ്മുടെ അടുത്ത് ടിക്കറ്റ് എടുക്കാതെ സായിപ്പ് ഈ വായുവൊക്കെ അതിന്റെ പേഴ്സ് എടുക്കുക. ഞാൻ നോക്കുമ്പോൾ കുറെ ചോക്ലേറ്റിന്റെ കുറെ ബിസ്ക്കറ്റിന്റെ എല്ലാം കവറുകള് മിഠായിലൊക്കെ കവർ ആ ബാഗിനകത്ത് എടുക്കാൻ ഒന്നും വലിച്ചെറിയില്ല. നമ്മൾ ആ വലിച്ചെറിയുന്ന ശീലം നമുക്ക് ഒഴിവാക്കാം. അത് നമ്മൾ പാടെ നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കാം. അതിന്റെ ആ ഒരു നമുക്കിന്നൊക്കെ നല്ല രീതിയിൽ വീട്ടിൽ സൂക്ഷിച്ചു വെക്കാം. ഹരിതകർമ്മ നേരക്കാരെ ഒന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിക്കോളൂ. നമുക്ക് വലിച്ചെറിയുന്ന കാര്യങ്ങളില്ല, അതിനെതിരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങള് രണ്ടാമത്തെ കാര്യം ഈ കത്തിക്കുന്ന പരിപാടിയാണ്. കത്തിയിരിക്കുന്ന പ്ലാസ്റ്റിക് കൂടെ കത്തിക്കാൻ 10,000 രൂപ വേണ്ടി ഇപ്പോ പ്ലാസ്റ്റിക് മാത്രമല്ല കത്തിക്കാതിരിക്കേണ്ടത്. നമ്മുടെ വീട്ടിലാണ് ഇവിടെ ഒന്ന് കോടയിൽ പറഞ്ഞ വീട് കെട്ടുകളെല്ലാം ഒന്ന് കൂടിക്കും ഇന്ത്യയിൽ, അത് കേരളത്തില്. അതിനകത്ത് 50-60% വീട് 70% വീട് എല്ലാം ദിവസവും മിറ്റ് ഒഴിക്കുന്നവര്. ഈ മിറ്റ് ഒഴിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്? വായു കൂടി കത്തിക്കുക. നമ്മുടെ ഈ കൊച്ചു കേരളത്തിന്റെ അന്തരീക്ഷത്തിലേക്ക് കാർബൺ ഡയോക്സൈഡ് അങ്ങോട്ട് വാങ്ങുന്ന മുകളിലേക്ക് പോകുമല്ലേ സത്യത്തില്. അതായത് ഒരു ഇലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മരത്തെ നിന്ന് ആവശ്യത്തിന് സൂര്യപ്രകാശം സ്വീകരിച്ച് പോയിട്ട് താരം വീഴുന്നവയാണ്. അത് കത്തിച്ചു കളയേണ്ട ആവശ്യമില്ല. അത് നമ്മുടെ ജൈവവളത്തിലെല്ലാം മാത്രം കഴിച്ചിട്ട് മാത്രമല്ല അടങ്ങിയിരിക്കുന്നത്. അത് നമുക്ക് സത്യങ്ങളെ തോന്നിക്കൊണ്ടില്ല, കുഴിയിൽ നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. കത്തിക്കരുത്, കത്തികളുടെ പരിപാടി നമ്മൾ എത്രയും കുറയ്ക്കുക. അടുത്തൊരു കാര്യം, മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അടുത്തൊരു കാര്യം, നമ്മുടെ വെള്ളം പാഴാക്കണം. വെള്ളം പാഴാക്കണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആവശ്യത്തിന് വെള്ളമുണ്ടെന്ന് നമ്മൾ കരുതും, വെള്ളമുണ്ട്. പക്ഷേ എങ്കിൽ പോലും വെള്ളം പാഴാക്കുന്ന വെള്ളം കുറയ്ക്കണം. നിങ്ങൾ ഇവിടെ നിന്ന് പഠിച്ചിട്ട് പോകും വിദേശ രാജ്യങ്ങൾക്ക്, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പോകും, അവിടെ നിന്ന് ഇപ്പോൾ വെള്ളം കിട്ടില്ല. രാവിലെ നിങ്ങൾ ഉറക്കുള്ളൂ, രാവിലെ ഒന്ന് നമ്മൾ വേസ്റ്റ് പ്രഷർ എടുത്തോളിയും ടാപ്പൊന്ന് തുറന്നു തുറന്നു കഴിഞ്ഞാൽ കൈമാരി കഴിയുന്നു, കഴിയുമ്പോഴത്തേക്കും അമ്മയെ അവിടെ ചെന്നു, അമ്മയൊന്ന് വേണ്ടി പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ പോകൊണ്ടിരിക്കുക. 5 അംഗങ്ങളുടെ കുടുംബമാണെങ്കിൽ ആവറേജ് ഒരു മഴ നടത്തുന്ന 20 ലിറ്റർ വെള്ളം രാവിലെ ആറ് പോവുക. വെള്ളം ഓട്ടോ വെച്ചാൽ മുകളിൽ കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ വെള്ളം കിട്ടുന്നതായിരിക്കാം. 20 ലിറ്റർ വെള്ളം താഴെ പോവുക. തമിഴ്നാട്ടിലൊക്കെ കിട്ടണമെങ്കിൽ അവരൊരു കപ്പെടുക്കും, ഒരു ചെയ്തൊരു കപ്പെടുക്കും, 5 ലിറ്റർ വെള്ളം പോലെ വായു നോക്കുന്നത്. അതിൽ തോന്നിട്ട് പോലെ ഇത് ആലോചിച്ച് നോക്കും. രാവിലെ തന്നെ നമുക്ക് വാലിൽ കുളിക്കുന്നത് ആവശ്യമില്ലാതെ അധികം വെള്ളം നമ്മൾ കളയുന്നു, കളയാൻ പാടില്ല. വെള്ളം നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ വെള്ളത്തിനെ പറ്റി കൂടുതൽ പറയാനുള്ള സമയമില്ല നമുക്ക്. വെള്ളത്തിന്റെ പ്രാധാന്യം എന്താണ് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന, നിങ്ങൾ മുതിർന്ന കുട്ടികളാണ്. വെള്ളം ഉപയോഗിക്കുന്നത് നമ്മൾ പരമാവധി നമ്മൾ കുറയ്ക്കണം. ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക, ധാരാളം കൊണ്ട് നിർത്തി. ഇപ്പോഴെ ശീലിച്ചോളൂ, നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾ വിദേശത്തെവിടെയും തെങ്ങ് കഴിഞ്ഞാൽ അത് പ്രയോജനപ്പെടും. അടുത്തൊരു കാര്യം, നമ്മുടെ ഈ വൈദ്യുതി ഇത് പാഴാക്കാൻ പാടില്ല. ഒരു യൂണിറ്റ് വൈദ്യുതി ഉത്പാദിപ്പിക്കണമെങ്കിൽ 1 കിലോ കക്കരി കത്തിക്കണം.
ഏതാണ്ട് 30-40% മാത്രമേ ഉള്ളൂ നമുക്ക് പാരമ്പര്യത്തിലെ ഊർജ്ജ വൈദ്യുതി. ബാക്കിയുള്ളതിനോട് മോശത്തിനൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ ഒരു യൂണിറ്റ് വൈദ്യുതി ലാഭിച്ചാൽ 1 kg കാർബൺ കൽക്കരി കത്തിക്ക് നമുക്ക് ഒഴിവാക്കാൻ കഴിയും. അങ്ങനെ. അപ്പൊ വൈദ്യുതി പാഴാക്കരുത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ മൂവ് ചെയ്യാൻ ഒരു കടന്ന്. നിങ്ങളുടെ ഈ പ്രായത്തിൽ നിങ്ങൾ എന്തെല്ലാം മത്സ്യ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് നടത്താൻ പറ്റുമെന്നുള്ള ചെറിയ കൊച്ചുകൊച്ചു ഉദാഹരണങ്ങളാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ നമുക്കൊരു മാറ്റം വരുത്താം. നിങ്ങൾക്ക് മാറ്റം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ മറ്റുള്ളവർ അതൊക്കെ അംഗീകരിക്കും. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ അയൽപ്പക്കത്തെ നിങ്ങളുടെ ബന്ധുവിനുള്ള നിങ്ങളെ ബഹുമാനിക്കുവാനുള്ള കാരണം ഈ കാലഘട്ടത്തിന്റെ ഒരു ആവശ്യമാണ്. അതൊക്കെയാണ് നമുക്കൊരു ആവശ്യം. പിന്നെ അത് കൂടാണ്ട് തൈകൾ വെച്ച് കരകൾ വെച്ച് പിടിപ്പിച്ച് നമ്മൾ പരമാവധി പച്ചപ്പാക്കി എടുക്കുന്ന കാര്യം പറഞ്ഞില്ലേ. കുറെ സുഖം കുടുപ്പൊഴികൾ ഞാൻ പറയാം. നമ്മുടെ വീടിന്റെ ചുറ്റും ഈ മറ്റേ ചെമ്പരത്തി ഇല്ല, ചെമ്പരത്തി തോന്ന ചെമ്പരത്തി ഇല്ല, നാടൻ ചെമ്പരത്തി, അതിന് തമ്മിൽ കുത്തി ഒരു ജൈവ വേദി ഉണ്ടാക്കും. നിങ്ങളുടെ വീടിന് ചുറ്റും മതക്കെട്ട് ഉണ്ടായിരുന്ന മതക്കെട്ട് അകത്തൂടെ ചുമ്മാ ഇപ്പോൾ കുത്തി വെക്കാൻ പറ്റിയ സമയമാണ്. ഒരേ കമ്പ് കുത്തി നാട്ടു ഒരു മൽമയിലെ ഒരു കണ്ട് നാട്ടു അടുത്ത്, അതുപോലെ തന്നെ പേര ആകത്തോടകം, അങ്ങനെ അങ്ങനെ കുത്തിയ തീർത്ത് വരുന്ന ധാരാളം സത്യങ്ങളുണ്ട്. ഇപ്പൊ കമ്പ് കുത്തിയാ മതി ഈ സമയത്ത്, അല്ലെ പിന്നെ തൈ നട്ടാം. അത് കുറച്ച് വരുന്ന വർഷം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ചിത്രശലഭങ്ങൾ വരും, അതുപോലെ തന്നെ തേങ്ങുരുവികൾ വരും, അങ്ങനെ ഒത്തിരി. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോഴും അത്രയും ഒരു ഭാഗത്തെ ജൈവവൈദ്യം നമുക്ക് നിലനിർത്താൻ കഴിയുമെന്ന് പറഞ്ഞു മനസ്സിലായോ. നിങ്ങളുടെ വീടിന്റെ ചുറ്റുവട്ടത്തില് ഒരു പച്ചപ്പകലം ഉണ്ടാകും. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വായു ശുദ്ധീകരിച്ചിട്ടൊന്നും മാത്രമല്ല വേറൊരു വലിയൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് ഈ പൊടിപടലം നമ്മുടെ വീടിനു ചുറ്റും റോഡിനും കീറുന്നൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു ജൈവവൈദ്യം ഉണ്ടാക്കിയെടുത്താൽ പൊടിപടലത്തിന് അത് അംഗീകരിക്കും. ഈ വണ്ടിയിൽ നിന്ന് വരുന്ന കരിയും മുഖേ വേർക്കാത്ത പൊടിയില്ലേ, 1 ഹെക്ടർ മരം 30 ടൺ മുതൽ 80 ടൺ വരെ പൊടിപടലങ്ങളെ അംഗീകരിക്കുന്ന. അപ്പൊ നിങ്ങളുടെ വീണ്ടും ചുറ്റുവട്ടത്തിൽ അങ്ങനെ ഒരു ജൈവ വേദി ഉണ്ടായെങ്കിൽ അത് പൊടിപടലങ്ങളെ അംഗീകരിക്കും. അങ്ങനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഇത് ഇവിടെ കടന്നു വരില്ല. അപ്പൊ അത് അങ്ങനെ എന്നെ ഒത്തിരി കാലം നമുക്ക് ചെയ്യാൻ കഴിയും. സമസ്ത ജീവജാലങ്ങൾക്കും ക്ഷേമം ഉണ്ടായാലേ മനുഷ്യനും ക്ഷേമം ഉണ്ടാവും. മനുഷ്യന് മാത്രം ക്ഷേമമൊന്നുമില്ല. ഇപ്പൊ ഇത്രയും സമയം ക്ലാസ് അവസാനിപ്പിക്കാൻ സമയമായി. ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഈ മത്സരിയായി ബന്ധപ്പെട്ട് ഒരു നല്ല മാറ്റം നിങ്ങൾക്ക് ഉണ്ടാകണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? മത്സ്യ സംരക്ഷണ രംഗത്ത് നിങ്ങൾ അങ്ങനെ നിങ്ങൾക്ക് മാറ്റം ഉണ്ടെങ്കിൽ ഒരു നല്ല മാതൃകയാണ്, അല്ലെങ്കിൽ ഒരു മാറ്റം നിങ്ങൾക്ക് തന്നെ ഒരു മാറ്റം ഉണ്ടാവാൻ നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ മാതൃകാപരമായിട്ട് ഒരു വ്യക്തിയെ നിങ്ങൾക്ക് കണ്ടെത്തണമെങ്കിൽ ആ മാറ്റത്തെ വേണ്ടി വ്യക്തിയെ കണ്ടെത്തണമെങ്കിൽ എന്താണ് മാർഗം? അതായത് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയെ ആണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ ആരെയായിട്ട് നിങ്ങൾ അന്വേഷിക്കാം? നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു ആളെയാണ് നിങ്ങൾ തേടുന്നതെങ്കിൽ നിങ്ങൾ കണ്ണാടിയിൽ നോക്കുക. അത് നിങ്ങൾ തന്നെയാണ്. ഡോക്ടർ APJ അബ്ദുൽ കലാമിന്റെ വാക്കുകളാണത്. പ്രിയപ്പെട്ടവരെ, ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് പ്രകൃതി. പിന്നെ പറയട്ടെ, നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്താണ്? നിങ്ങൾ ഓരോരുത്തരുടെ ആരോഗ്യം, അവരവരുടെ ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. വേറെ എന്നോട്ടായിട്ട് കാര്യമുണ്ടോ? ഈ ആരോഗ്യം നശിപ്പിക്കുന്നുണ്ടോ? നമ്മുടെ ആരോഗ്യം എന്തുകൊണ്ടാണ് നശിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും? നമ്മുടെ ഭക്ഷണ രീതിയാണ്. എല്ലാവർക്കും വറുത്തും പൊരിച്ചതൊക്കെ ഇഷ്ടമായി കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ അത് വളരെ മാരകമായ അസുഖങ്ങൾ ഭാവിയിൽ നിങ്ങൾക്ക് ഉണ്ടാകും. ഒന്ന് ആരോഗ്യം ഉണ്ടാവില്ല, പിന്നെ രോഗങ്ങൾ ധാരാളമായിട്ട് ഉണ്ടാകും. പിന്നെ ഒറ്റ പ്രദേശം പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ നിങ്ങൾ കഴിയണം. നമുക്ക് എന്താ പ്രകൃതി കിട്ടുമ്പോൾ ധാരാളം മാമ്പഴം കിട്ടുന്ന കാലമല്ലേ? നാട്ടുമാക ഇഷ്ടമില്ലാത്തവരും കഴിക്കാറില്ലായോ? എന്നാ കഴിക്കാം? പേരയ്ക്ക, നമ്മുടെ ആരോഗ്യത്തിന് നല്ല സാധനം. നമ്മൾ ചുറ്റുപാടും കാണുന്ന പഴവർഗ്ഗങ്ങളെല്ലാം ചാമ്പ, പല്ലുകാമ്പ, നാത്തപ്പഴം തുടങ്ങിയുള്ള ചാമ്പപ്പഴം ഇഷ്ടമായി പഴങ്ങൾ കഴിച്ചു നിങ്ങളുടെ യാതൊരു അസുഖം ഉണ്ടാവില്ലെന്ന് മാത്രമല്ല നിങ്ങളുടെ ആരോഗ്യവും നല്ല നിങ്ങൾ ആയിരത്തിന്റെ സമ്പന്നരായിരിക്കും നിങ്ങൾ ആരോഗ്യങ്ങൾ. അപ്പൊ അങ്ങനെ ഒരു ജീവിത രീതിയിലേക്ക് സാവകാശമൊക്കെ എനിക്ക് വേണമെങ്കിൽ ഞാൻ പറയില്ല. നമ്മൾ കുട്ടികളാണ് ഉണ്ടായിരുന്നാൽ ആദ്യം കാണുന്നത് വലിച്ചെറിയുക എന്നുള്ളതാണ് അതിന്റെ കടലാസ്. ആ ഒരു ശീലം നമുക്ക് മാറ്റണം. എന്ത് കഴിച്ചാലും എന്ത് ഉപയോഗിച്ചാലും വലിച്ചെറിയുന്ന ഒരു സിസ്റ്റം ശീലം മാറ്റണം. അത് നമ്മുടെ ഈ വർഷം ഒരു പരിസ്ഥിതി മുദ്രാവാക്യം എടുക്കാം. നമുക്ക് കുറച്ച് പ്ലാസ്റ്റിക് കളക്ഷൻ കാര്യങ്ങൾ ആദ്യം തന്നെ നമുക്ക്
ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങളുടെ സംഘടനയും പങ്കാളിത്തം ഉണ്ടാകണം എന്ന് കൂടി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത വിശിഷ്ട വ്യക്തികൾക്കും അതോടൊപ്പം തന്നെ സംഘാടകർ, കേരള സംസ്ഥാന ജീവിത കോട്ടയം ജില്ലാ കോട്ടയം നാടക സംഘാടക പ്രിൻസിപ്പൽ ബി എം സി ആണുമായി സഹകരിച്ച് നിങ്ങളോടൊപ്പം നിൽക്കുന്ന ഈ സ്കൂളിന്റെ അഡ്മിഷനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പിന്നെ കമ്മിറ്റിയും എല്ലാം ഇതുമായി സഹകരിക്കുന്നുണ്ട്, പ്രിൻസിപ്പൽ സഹകരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരെയും അധ്യാപകരെയും കുട്ടികളെയും അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് സംഘാടകർക്ക് പങ്കെടുത്ത അവസാനങ്ങളോടൊപ്പം ഇരുന്ന പ്രിയപ്പെട്ട ശ്രീത സാബു സാറ് അദ്ദേഹത്തെ പ്രത്യേകിച്ചുള്ള നന്ദി അറിയിക്കുന്നു. സംഘടിപ്പിക്കാൻ നേരത്തെ അശ്വതി ബി എസ് ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ, ക്ലാസ് എടുത്ത ശ്രീ ഗേജു തോമസ് സാറ് വർഷങ്ങളായി ഞങ്ങളോടൊപ്പം നമ്മളോടൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഇവിടെയും പല പ്രാവശ്യം അദ്ദേഹം ക്ലാസ് എടുക്കാൻ വന്നിട്ടുണ്ട്. ജില്ലയൊട്ടാകെ ക്ലാസ് എടുക്കുന്ന അദ്ദേഹത്തിന്റെ സർവീസ് കഴിഞ്ഞിട്ടും ഇപ്പോഴും അതുപോലെ യുവാവായി അന്ന് വനത്തിൽ എന്ത് നടന്നിരുന്നു അതുപോലെ ഇപ്പോഴും യുവ മനസ്സോടെ എല്ലാ പ്രവർത്തനങ്ങളും ശ്രീ ഗേജു തോമസ് സാറ്, ചെറുപ്പക്കാരനായ അക്ഷയ് നീഷ്കൻ കൗസുമ ഇവരെ എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് നേതൃത്വം നൽകുന്ന ഇവിടുത്തെ അധ്യാപകരെ പ്രത്യേകിച്ച് നിങ്ങൾ ആദ്യത്തെ അവസാനം കണ്ട ഇവിടുന്ന അധ്യാപകരുടെ ടീച്ചറൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാവർക്കും നിങ്ങൾ ഓരോരുത്തർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് വിജയം നേടുന്നുണ്ട്. ആയുസ് ആരോഗ്യം നേടുന്നവർക്കും ജയ്. ശരിക്കും സ്കൂളിലെ പരിപാടിക്ക് ഞാൻ ചെല്ലുമ്പോഴത്തേക്കും കുറച്ച് വൈകിപ്പോയിരുന്നു. സ്വാഗത പ്രസംഗം അതുപോലെ ഒരു മരം നടൽ ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. ചടങ്ങാണ് അതിന് ശേഷം ആ മരത്തെ എത്രത്തോളം നമ്മൾ നോക്കി വളർത്തുന്നു എന്നുള്ളിടത്താണ് നമ്മുടെ സക്സസ് ഇരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന June 5 ലോക പരിസ്ഥിതി ദിനത്തിലാണെങ്കിൽ കൂടി നമ്മുടെ പല പല സ്ഥാപനങ്ങളിലും പല പല സ്ഥലങ്ങളിലും നമ്മൾ മരം നടും. അതിന് ശേഷം ആ മരത്തെ നമ്മൾ വീണ്ടും ശ്രദ്ധിക്കുമ്പോൾ കൂടിയാണ് ശരിക്കും അതൊരു സക്സസ് ആവുന്നത്. അതുപോലെ ഇവരും ചെയ്യട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് കുട്ടികളുണ്ടായിരുന്നു, കൗസുബും കൗസുബിൻ്റെ അമ്മയും അവിടെ ഉണ്ടായിരുന്നു. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരും പക്ഷികളെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ഇനി വെറുതെ കാണാതെ നിരീക്ഷിക്കാൻ തുടങ്ങുക. ഞാൻ അതിനെക്കുറിച്ചൊന്നും അധികം പറയുന്നില്ല. ഇന്ന് ലോക ജൈവവൈവിധ്യ ദിനമാണ്. ജൈവവൈവിധ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷികളെക്കുറിച്ച് മാത്രമുള്ളതല്ല, ഓരോ ജീവികൾ, പുല്ല് മുതൽ പുഴുക്കൾ മുതൽ അങ്ങ് വലിയ വലിയ ആനയും തിമിംഗലവും വരെ, പിന്നെ കൂണുകൾ, നമ്മൾ വിചാരിക്കുന്ന ജീവനുള്ള അല്ലെങ്കിൽ ചലനമില്ല എങ്കിൽ പോലും ജീവനുള്ള എല്ലാ സാധനവും ചേരുന്നതാണ് ഈ ഒരു ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത്. ആ ബയോഡൈവേഴ്സിറ്റിയുടെ ഭാഗമായിട്ടാണ് മനുഷ്യൻ ജീവിക്കുന്നത്. അല്ലാതെ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു സംഭവമൊന്നുമല്ല. എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ഒരു ജീവി ഈ ഭൂമുഖത്തു നിന്ന് ഇല്ലാതായി കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് മൊത്തത്തിൽ എല്ലാ ജീവികൾക്കും ആയിരിക്കും ഉണ്ടാകുന്നത്, മനുഷ്യന്മാർക്കും ആയിരിക്കും ഉണ്ടാകുന്നത് എന്നൊക്കെ ഓർമ്മിപ്പിക്കാൻ പ്രത്യേക ഒരു ദിവസമാണ് ഇതെങ്കിലും നമ്മളെല്ലാ ദിവസവും ഇതൊക്കെ ആചരിക്കുക. പിന്നെ ഞാൻ അധികം ഒന്നും പറയുന്നില്ല, കാരണം വീഡിയോയിൽ ഓരോരുത്തരും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് അമരങ്കാവിലാണ്. ജൈവവൈവിധ്യ ദിനമാണല്ലോ, അപ്പോൾ അമരങ്കാവിൽ പക്ഷികൾ മാത്രമല്ല ഉള്ളത്, മറ്റ് പലതരം ജീവികളും ഉണ്ട്. എന്നാലും നമുക്കിന്നൊന്ന് ബേഡിങ് കൂടെ ചെയ്തിട്ട് പോകാം. നമ്മുടെ പരിപാടി എന്ന് പറയുന്ന ചാനലിൽ മെയിനായിട്ടും ബേഡിങ് ആണല്ലോ, അപ്പം ജസ്റ്റ് ഒന്ന് ബേഡിങ് നടത്തി നമുക്ക് പോവാം. അപ്പോൾ മറക്കണ്ട, ഇന്ന് ജൈവവൈവിധ്യ ദിനമാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് നമുക്ക് വെറുതെ ആചരിക്കാനും സ്റ്റാറ്റസ് ഇടാനും മരം നടാനും മരം നട്ട് ഉപേക്ഷിക്കാനും വേണ്ടിയിട്ടുള്ളതല്ല. യു റിയലി ഹാവ് ടു കൺസേർവ് ദ നേച്ചർ ആൻഡ് ദ ബയോഡൈവേഴ്സിറ്റി. അതിനു വേണ്ടിയിട്ട് എല്ലാവരും പരിശ്രമിക്കുകയോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുകയൊന്നും വേണ്ട. നമ്മൾ ഒരു മിതമായിട്ടുള്ള രീതിയിൽ, നമ്മുടെ സാധാരണമായ രീതിയിലുള്ള ജീവിതത്തിൽ കുറച്ച് കാര്യങ്ങൾ പാലിച്ചാൽ മാത്രം മതി. പൊല്യൂഷൻ, വേസ്റ്റ്, പ്ലാസ്റ്റിക്, അതൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കണമെങ്കിൽ ഞാൻ വേറൊരു ദിവസം സംസാരിക്കാം. പക്ഷെ നമുക്കിപ്പോൾ അമരങ്കാവിലെ ബേഡിങ് ചെയ്യാം. ഇപ്പോൾ കൗസുബ് വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. കൗസുബ് വന്നു കഴിയുമ്പോൾ നമുക്ക് കൗസുബിനോട് നമ്മുടെ വേദിയിലുണ്ടായ അനുഭവങ്ങൾ എങ്ങനെയാണെന്നുള്ളതും ചോദിക്കാം. അമരങ്കാവിനെക്കുറിച്ച് ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയ കാലം തൊട്ട് വീഡിയോ ചെയ്യുന്നതാണ്. തൊഴിലാളികൾക്ക് വളരെ വലിയൊരു നിധി തന്നെയാണ് ഈ അമരങ്കാവ് എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാ നാട്ടിലും ഇതുപോലെയുള്ള ജൈവ വൈവിധ്യ നിധികളുണ്ട്. ഇതിനെല്ലാം സംരക്ഷിക്കേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. പക്ഷെ ചില സമയത്ത് നമ്മൾ മറന്നു പോകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് തൊഴിലാളികളുടെ സ്വന്തം ഒരു ഓക്സിജൻ കലവറയാണ് അമരങ്കാവ് എന്ന് പറയുന്ന. 3 ഏക്കറിൽ താഴെ മാത്രം സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കാവാണ് ഈ കാവിൻ്റെ പ്രത്യേകത. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റുമുള്ള ഒരു ഏരിയ, ചെറിയൊരു ഏരിയ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നഗരമാണ്. പക്ഷേ ഇവിടെ അതിൻ്റെ ഒരു എഫക്റ്റും ഏൽക്കുന്നില്ല. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ തരം മരങ്ങൾ, ഇഷ്ടം പോലെ തരം മരങ്ങളും
ഒരുപാട് പക്ഷികളും 80 പക്ഷികളെ ഞങ്ങളിപ്പോൾ ബേഡേഴ്സ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ഈ കൂടുതൽ ഇവിടെ ഉണ്ടാവാനാണ് സാധ്യത. സാധ്യത എല്ലാം ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പോൾ പിന്നെ ഇവിടെ പലതരം തുമ്പികൾ, ചിത്രശലഭങ്ങൾ, പിന്നെ നമ്മുടെ കണ്ണെത്താത്ത അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്ത പലതരം പ്രാണികൾ, ഉരഗങ്ങൾ, ചെറിയ ചെറിയ ജീവികൾ, മറ്റ് ജീവികൾ, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാമുള്ള ഒരു വലിയ ജൈവ വൈവിധ്യ കലവറയാണ് തുഴക്കാറെ അമരങ്കാവ്. അതുപോലെ തന്നെ കുറേ കുറേ പാച്ചസ് ഓഫ് ഫോറസ്റ്റ് എല്ലായിടത്തും ഉണ്ട്. ഇതിപ്പോൾ കാവായതുകൊണ്ട് തന്നെ കാവിൻ്റേതായിട്ടുള്ള പരിശുദ്ധിയിൽ സൂക്ഷിച്ചു പോകുന്നു. അല്ലെങ്കിൽ തന്നെയും ഇതുപോലെയുള്ള ജൈവവൈവിധ്യ കേന്ദ്രങ്ങൾ, അല്ലെ കേന്ദ്രമെന്ന് ഞാൻ പറഞ്ഞത് അത് സ്പോട്ടുകൾ, നിങ്ങൾ എപ്പോഴും വളരെ വൃത്തിയായിട്ടും പ്ലാസ്റ്റിക് മാലിന്യങ്ങളോ അതുപോലെയുള്ള മറ്റ് മാലിന്യങ്ങളോ ഒന്നും ഇടാതെ എപ്പോഴും ഒരു ക്ഷേത്രത്തെ അല്ലെങ്കിൽ ഒരു പള്ളിയൊക്കെ എങ്ങനെ തന്നെയാണോ സൂക്ഷിക്കുന്നത് അതുപോലെ തന്നെ സംരക്ഷിക്കുകയാണെങ്കിൽ അതൊക്കെ അതുപോലെ തന്നെ നിലനിൽക്കും, അതിനെ നന്നായിട്ട് ഭാവിയിലേക്ക് നിലനിൽക്കും. എങ്ങനെ നമ്മുടെ കൗസ്തുഭ എത്തിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടികൾ? പരിപാടി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കുട്ടികളോടൊക്കെ ഉള്ള ഒരു പരിപാടിയിൽ സംസാരിക്കുന്നത്. പിള്ളേരെ കണ്ടിട്ട് ഇങ്ങനെ പ്രതീക്ഷയുണ്ടോ? പിള്ളേര് അതിപ്പോൾ നമ്മളിങ്ങനെ ഒരു സംസാരിക്കുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്താൽ അവർക്ക് അത്രയ്ക്ക് ഇൻട്രസ്റ്റ് തോന്നണമെന്നില്ല. എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ ആയിട്ട് ഏതെങ്കിലും സ്ഥലത്തൊക്കെ കൊണ്ടുപോയി പക്ഷികളെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു 50 കൊണ്ടുപോയി ഒരു 10 പേർക്കെങ്കിലൊക്കെ താല്പര്യം തോന്നേണ്ടതാണ്. അപ്പോൾ നമുക്കിനി അങ്ങനെ എന്തെങ്കിലും പരിപാടികളോ അവസരം ഉണ്ടെങ്കിൽ അവരെ കൊണ്ടുപോകാം. പക്ഷേ അവർക്ക് ഇങ്ങനെ ഒരു യാത്ര പോലെ പോയാൽ കൊള്ളാം എന്നൊക്കെയുണ്ട്. അതിനുള്ളൊരു അവസരമൊക്കെ ഉണ്ടാക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങൾ അവർ ചോദിച്ചിട്ടുണ്ട്. പക്ഷികളെക്കുറിച്ചായിട്ടുള്ള അംശം ഒന്നും ചോദിച്ചിട്ടില്ല, ഒരു യാത്ര എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു യാത്ര പോയാലായിരിക്കും അവർക്ക് താല്പര്യം ഉണ്ടാവുക. നമ്മൾ എപ്പോഴും ഇങ്ങനെ യാത്രകൾ പോകുമ്പോഴാണ് നമുക്ക് ഓരോ സംഭവങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് താല്പര്യം ഉണ്ടായതന്നെ. ഇവിടെ കാവിലി കഴിഞ്ഞ വേനലിൽ സോഷ്യൽ ഫോറസ്ട്രി ഒരു ബാത്ത്, ബെഡ് ബാത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളം കുടിക്കാനും പക്ഷികൾക്ക് കുടിക്കാനൊക്കെ ആയിട്ട്. ഇതിൻ്റെ അകത്ത് കുറച്ച് കൂത്താടികൾ വന്നപ്പോൾ ഞാനും അഭിലാഷും കൂടെ അഭിലാഷിനോട് പറഞ്ഞിട്ട് കുറച്ച് ഗപ്പിക്കുട്ടികളെ കൊണ്ടിട്ടുണ്ട്. ഓക്കെ, കൗസുബ് തിരിച്ചു പോവാണ്. ടാറ്റാ. ആ ഫ്രോഗ് മൗത്തിനെ കിട്ടിയ ഉറപ്പായിട്ടും വിളിക്കാം. ഈ ഫ്രോഗ് മൗത്ത് എന്ന് പറയുന്ന മാക്കാച്ചിക്കാട് ഉണ്ടല്ലോ, ഈ കാവിലുണ്ട് ഉണ്ടോ ഉണ്ടോ എന്നുള്ളത് ഞങ്ങളിങ്ങനെ കുറേ നാളായിട്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ടിട്ടുണ്ട് എന്നുള്ള ഒരു ഒരു ആൾ പറഞ്ഞിട്ടും ഉണ്ട്, പക്ഷേ അതിനെക്കുറിച്ച് ഒരു തരത്തിലുള്ള റെക്കോർഡ്സും നമ്മുടെ കയ്യിലില്ല. ഞങ്ങളിവിടെ തപ്പിയിട്ടും ഇവിടെ ഒരു ഇഞ്ചക്കാടൊക്കെ ഉണ്ട്, ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെയാണ് ഫ്രോഗ് മൗത്ത് ഇരിക്കാറുള്ളതെന്നാണ് നമ്മുടെ ഒരു അറിവ്. അങ്ങനെയൊക്കെ നോക്കിയിട്ടും ഇതുവരെ ഫ്രോഗ് മൗത്തിനെ കണ്ടില്ല. ഇനി എങ്ങാനും കിട്ടിയാലോ എന്ന് ഓർത്തിട്ടാണ് എപ്പോഴും ഞങ്ങൾ വരുമ്പോൾ ഫ്രോഗ് മൗത്ത്, ഫ്രോഗ് മൗത്ത് എന്ന് പറയുന്നത്. എങ്ങനെ കിട്ടിയാലോ, എന്തെങ്കിലും കിട്ടിയാലോ നമുക്ക് നോക്കാം. മാക്കാച്ചിക്കാടിനെക്കുറിച്ച് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, നമ്മുടെ ശ്രീലങ്കൻ ഫ്രോഗ് മൗത്ത് എന്ന് പറയും. നമ്മുടെ തട്ടേക്കാടാണുള്ളത്, പിന്നെ ശ്രീലങ്കയുടെ കുറച്ച് ഭാഗങ്ങൾ. നമ്മുടെ ഇവിടെ ഒരു എൻഡമിക് ബേർഡാണ്, ഈ ഒരു ഏരിയയിലെ എൻഡമിക് ആയിട്ടുള്ള ഒരു പക്ഷിയാണ്. പിന്നെ ശ്രീലങ്കയിലും ഉണ്ട്, അപ്പോൾ കുറച്ച് റയറായിട്ടുള്ള പ്രഷ്യസ് ആയിട്ടുള്ള ഒരു പക്ഷി കൂടിയാണ്. ജൈവവൈവിധ്യം എന്ന് പറയുന്നത് ഈ നമ്മൾ കാണുന്ന പക്ഷികളും മൃഗങ്ങളും പ്രാണികളും ഒക്കെ മാത്രമല്ല, ശരിക്കും നമുക്ക് കാണാൻ പറ്റാത്ത കുറേ ജീവികളുണ്ട്. കാണാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ വായു പോലെയല്ല, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചെറിയ ചെറിയ ജീവികൾ, ഫംഗസുകൾ, മൈക്രോബ്സ്, ചെറിയ ചെറിയ മണ്ണിനടിയിൽ ജീവിക്കുന്ന തരം ജീവികൾ, ഇതെല്ലാം നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒച്ച എടുക്കുന്ന നമ്മുടെ ചീവീടുകളുണ്ടല്ലോ, അവരുൾപ്പെടെയുള്ള എല്ലാവരും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള ഒരു തിരിച്ചറിവല്ല ഒന്ന് ഓർമ്മിപ്പിക്കുന്ന ബയോഡൈവേഴ്സിറ്റി ദിവസം ആണ് ഇന്ന്. മഴ വരാൻ വേണ്ടി നല്ലപോലെ ഇരുണ്ടിട്ടുണ്ട്. കുറച്ച് പക്ഷികളെ കാണിച്ചു തന്നുള്ളൂ. നമ്മുടെ ചാനലിൽ നോക്കി കഴിഞ്ഞാൽ കാണാം അമരങ്കാവിലെ പക്ഷികൾ, അതിൻ്റെ ഒരു വൈവിധ്യം ഒക്കെ കാണാൻ പറ്റും. ഞാൻ ജസ്റ്റ് ബി എം സിയുടെ പരിപാടി കഴിഞ്ഞിട്ട് ഓടി വന്നതായിരുന്നു. നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തുള്ള ഒരു പക്ഷി ഏതാണെന്ന് കൗസുബ ചോദിച്ചപ്പോഴും കുട്ടികൾ പറഞ്ഞത് കാക്ക എന്നാണ്. ശരിക്കും കാക്ക തന്നെയാണ്. എൻ്റെ ചെറുപ്പത്തിലും എന്നെയും ചോറ് കഴിപ്പിച്ചുകൊണ്ടിരുന്നത്, നിങ്ങളെയൊക്കെ ചോറ് കഴിപ്പിച്ചുകൊണ്ടിരുന്നത് കാക്കയെ കാണിച്ചിട്ടൊക്കെ ആയിരിക്കും. അപ്പം അവിടെ തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പക്ഷികളെ കണ്ടും ശ്രദ്ധിച്ചും തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ. അങ്ങനെ ബി എം സിയുടെ ജൈവവൈവിധ്യ ദിനാചരണവും പിന്നെ അമരങ്കാവിലെ ബേഡിങ്ങൊക്കെ ആയിട്ട് ഞാൻ ഇന്നത്തെ ദിവസം അങ്ങ് തീർക്കുകയാണ്. എന്തായാലും ഇവിടെ നല്ല പോലെ മഴ വരാനുള്ള ഒരു പ്ലാൻ ഉള്ളതുകൊണ്ട് അധികം ബേഡിങ്ങിന് നിൽക്കുന്നില്ല. നല്ല നല്ല ബേഡ്സൊക്കെ ഇതിലിങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. കൗസുബ് നേരത്തെ വീട്ടിലും പോയി, അവൻ പറഞ്ഞ പോലെ ഫ്രോഗ് മൗത്തിനെ ഇപ്രാവശ്യം കണ്ടോ കേട്ടോ ഒന്നുമില്ല. എന്തായാലും നമുക്ക് എന്തായാലും ഇതുവരെ എന്തായാലും എൻ്റെ കൂടി ഇരിക്കട്ടെ. എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ഞാൻ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ടായിരിക്കും എന്തായാലും എന്തായാലും എന്നുള്ളത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നു. ഇരിക്കട്ടെ, അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം, ബേഡിങ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.